नमस्कार या डॉक्टर विस्मित इन या मिले वेदनाजनक रु मरण पश्चात कईिनाष वेदन स्रवित रु मरण वार्तु निरीचंद्र मरण वार्त चिरंजीवी सर्जे मरण वार्त ई रु मरण पर कारण मरण साम्यको इवे रुपये मरण कारण हार्ट अटाक इन कार्डियक अरेस्ट मलया हृदय स्तंभन अथवा हृदयाघात पर मरण समय भार्यम प्रग्नेंट आई निधिचंद्र भार्य कमु जन्म नल्कि इलामें इवे मरण नमें मनसें और वेदनिप्चित इवे मरण कारण ना जीवन अनाथम साधारण गति नापयु मेलवर साधारण हार्ट अटाक कंवर नाम एल अगे कक्षे चेरपकाल इत्र संभव विकास नाम निम्षम चिंती चेरपकार हार्ट अटाक कूड़ी वो अलग एंकु संभव तड़या चोद नमें मनसुआ हार्ट अटाके कुछ पर दिवस परीरात्र क्यों नमुक मनसानु मनसिल संशय दूरी चीज या पर मनसा श्रमिक प्रधानमंत्री वीडियो या पर हार्ट अटाके तड़या एल प्रायकोले बाधिक रोग हार्ट अटाक नापसी मेले प्रायमर कूड़ल कंवरुद हृदय पेशिक रक्तमेतीकन कोरोनरी धमनी ई धमनी रक्त प्रवाह तुम तत्फल हृदय पेशिक प्राणवायु पोषण लाद वरुर् निर्जीव हृदय स्तंभन हृदय पेशिक शुद्ध रक्तमेतीकोनरी धमनी कोलस्ट्रोल पदार्थम अणिकूड़ो धमनी भित्ति इड़ीपय शारीरिक कारण प्रधानमंत्री हृदय स्तंभन कारण शारीरिक प्रश्न पुरमे मानसिक प्रश्न हृदय स्तंभन व्यक्तित्व मंगल संकीर्ण प्रश्न मानसिक संघर्ष विकार कड़चियवेल अण इतम कारण नाड़ी हॉर्मोण अफक्टड आया हृदय स्तंभन इप्रकस्ट्रोल हृदय पेशिक शुद्ध रक्त नल्कोरी धमनी चेने धमनी भित्ति उवशत अणि धमनिय विस्तार कूट रक्त सूगमे तटसपड़ी हृदय स्तंभन संभव आहार रीति मद्यपान व्यायाम अमिट व्यायाम इन मत कारण नेंचिल पेट्टन्न वेदन उंडागुन्नु इत्तरम वेदन नेंचिन्टे मुन्भागत्त व्यापकमायि अनुभवप्पेडुन्नु इत्तरम वेदनकल रूडवुम निरंतरवुम नेंचिन मेलिंजु अमरुन्न ओरु वेदनयुम आयिरिक्कुम कळुत्त नेंच इडतु कै एन्निविडंगळिल ई वेदन कूडुतलायिरिक्कुम ई समयत्त वायुकोपवुम श्वासतडस्सवुम अधिकमायि उंडागुम इतिनोडोप्पम अमिताय वियर्प्प ओकानम शर्दी श्वासतडस्सम नेंचिडुप्प बोधक्षयम एन्निवयुम उंडागुम गुरीर रीति रक्त सम्मर्द श्वास तटसमी मरण संभव इन हार्ट अटाक साूट घटकोस्ट्रोल रक्त सम्मर्द प्रमेह अणुबाध यूरिक आसीड गौट व्यायाम मद्यपान पुगवली अमिवण मानसिक संघर्ष स्त्री पुरुष व्यत्यासम पारंपर्य शारीरिक प्रवर्तन आवश्यक ऊर्ज उत्पादिप्रोल भिड़ी ई पदार्थ पधि कई मारक रोग वृद्रोग इन एणतम उत्पादिपर बाकी भूमि शरीर कोलेस्ट्रोल रक्त अलियल अंस कणिक सहायक सचर एलडीएल एचडीएल ट्राइग्लिसराइड वीएलडीएल कोलेस्ट्रोल हार्ट अटाक घटक अति प्रधान स्थानोल अदे कंट्रोल वाले अत्यावश्य अमित रक्त सम्मर्द शतम आव्यक्त महाधमनी तटसम वृक्क संबंध रोग रु कारण रक्त सम्मर्द साचर्युस व्यत
വ്യായാമം ജോലി ചെയ്യുമ്പോഴും പ്രഷർ കൂടിയിരിക്കും. എന്നാൽ ഉറങ്ങുമ്പോഴും വിശ്രമിക്കുമ്പോഴും പ്രഷർ കുറഞ്ഞ നിലയിലായിരിക്കും. നോർമൽ രക്തസമ്മർദ്ദം എന്ന് പറയുന്നത് 120-80 ആണ്. ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉള്ളപ്പോഴാണ് നാം രോഗമായി കണക്കാക്കുന്നത്. ചിലരിൽ രക്തസമ്മർദ്ദം കൂടിയാലും കുറഞ്ഞാലും സിംപ്റ്റംസ് കാണിക്കാത്ത ഒരു അവസ്ഥയുണ്ട്. അങ്ങനെ വരുമ്പോൾ അതിന് വേണ്ട നടപടികൾ നമ്മൾ എടുക്കാതെ വരികയും പെട്ടെന്ന് തന്നെ നമ്മൾ അബോധാവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്നു. അതിനാൽ ഇതിനെ സൈലന്റ് കില്ലർ എന്നും വിളിക്കുന്നു. ഭക്ഷണ കാര്യത്തിൽ ചില നിഷ്ഠകൾ പാലിച്ചാൽ വലിയൊരു അളവ് തന്നെ രക്തസമ്മർദ്ദം നമുക്ക് നിയന്ത്രിക്കാനാവും. ഹൃദ്രോഗ സാധ്യത പ്രമേഹ രോഗികളിൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് 3 ഇരട്ടിയാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഇവരിൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നു. പ്രമേഹ രോഗികളായ സ്ത്രീകളിൽ ഹാർട്ട് അറ്റാക്കിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇൻസുലിന്റെ കുറവ് മൂലം രക്തത്തിൽ അടിഞ്ഞുകൂടുന്ന ഗ്ലൂക്കോസും കൊഴുപ്പുമാണ് ഇത്തരക്കാരിൽ ഹൃദ്രോഗത്തിന് കാരണമായി മാറുന്നത്. ക്ലമീഡിയ ന്യൂമോണിയ എന്ന അണുക്കൾ അതിരോസ്ക്ലീറോസിസ് ബാധിച്ച ധമനിയെ പെട്ടെന്ന് തന്നെ ബാധിക്കുന്നു. ഈ അണുബാധ ഉള്ളവരിൽ ഹാർട്ട് അറ്റാക്ക് പെട്ടെന്ന് തന്നെ സംഭവിക്കുന്നു. ക്ലമീഡിയ ന്യൂമോണിയയുടെ അണുബാധ മൂലം കൊറോണറി ആർട്ടറികൾക്ക് നാശം സംഭവിക്കുകയും ധമനിയുടെ ദ്വാരം അടയുന്നതും മൂലമാണ് പെട്ടെന്ന് തന്നെ ഹൃദയാഘാതം സംഭവിക്കുന്നത്. സന്ധിവാതമുള്ളവരിൽ ഹൃദയാഘാത സാധ്യത കൂടുതലാണ്. നമ്മുടെ ഭക്ഷണത്തിന്റെ ഫലമായി ചില വിസർജ്യോത്പാദന വസ്തുക്കൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നു. അവയിൽ പെടുന്നതാണ് യൂറിക് ആസിഡ്. ശരീരത്തിന്റെ അസന്തുലിത പ്രവർത്തനത്തിന്റെ ഫലമായി അധികമുള്ള യൂറിക് ആസിഡ് അടിഞ്ഞുകൂടുകയും ഇത് സന്ധിവാതത്തിന്റെ ലക്ഷണങ്ങൾ ശരീരത്തിൽ ഉണ്ടാക്കുന്നു. ഇതുമൂലവും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വ്യായാമത്തിന്റെ അഭാവം കൊണ്ട് അമിതവണ്ണം ഉണ്ടാകുന്നു. ഇത്തരക്കാരിലാണ് അധികം ഹൃദ്രോഗികളും ഉള്ളത്. ശരീരത്തിന്റെ തൂക്കം അമിതമായ ഹൃദ്രോഗ സാധ്യത കൂടും. പുകവലി രക്തധമനികളുടെ വീക്കത്തിന് കാരണമാകുന്നു. കൂടാതെ രക്തത്തിലെ നല്ല കൊളസ്ട്രോളിന്റെ അളവും പ്രാണവായുവിന്റെ അളവിനെയും കുറയ്ക്കുന്നു. ഇതുമൂലം രക്തം കട്ട പിടിപ്പിക്കുകയും ധമനികളുടെ ദ്വാരം ചെറുതാക്കുകയും ചെയ്യുന്നു. പുകവലി കൊളസ്ട്രോളിന്റെ അളവിനെ കൂട്ടാൻ വലിയൊരു കാരണമാണ്. ഇതെല്ലാം കൊണ്ട് തന്നെ ഹൃദയാഘാത സാധ്യത വളരെ കൂടുതലാണ് പുകവലിക്കാരിൽ. മദ്യപാനം കൊണ്ട് സംഭവിക്കുന്ന ഹാർട്ട് അറ്റാക്കിൽ പ്രധാനം കാർഡിയോ മയോപ്പതിയാണ്. ഈ രോഗികളെ ഹൃദയധമനികൾക്ക് ബലം കുറയുകയും കാലാന്തരത്തിൽ സങ്കുചിത ശേഷി കുറയുകയും ചെയ്യുന്നു. തുടർന്ന് ഹാർട്ട് അറ്റാക്കിനുള്ള സാധ്യത കൂട്ടുകയും ചെയ്യുന്നു. 25 വയസ്സ് കഴിഞ്ഞാൽ വ്യക്തികൾ ഭക്ഷണ നിയന്ത്രണവും വ്യായാമവും ശീലിക്കേണ്ടത് അത്യാവശ്യമാണ്. ഹൃദ്രോഗത്തിന് വ്യക്തിയുടെ മനോനിലയുമായി ധാരാളം ബന്ധങ്ങളുണ്ട്. മാനസിക സംഘർഷം കാരണം ഹോർമോണുകളുടെ ഉത്പാദനം കൂടുകയും ധമനികൾക്ക് വികാസമുണ്ടാകുകയും ഹൃദയമിടിപ്പ് കൂടുകയും ചെയ്യുന്നു. തൽഫലമായി രക്തയോട്ടം കുറയുകയും രക്തം കട്ട പിടിക്കുകയും ഹൃദ്രോഗത്തിലേക്ക് കൊണ്ടെത്തുകയും ചെയ്യുന്നു. 30 വയസ്സിന് താഴെയുള്ളവരുടെ കണക്കെടുത്താൽ 13 പുരുഷന്മാർക്ക് 1 സ്ത്രീ എന്നതാണ് ഹൃദയാഘാത തോത്. 45 മുതൽ 62 വയസ്സുള്ളവരിൽ നോക്കിയാൽ 2 പുരുഷന്മാർക്ക് 1 സ്ത്രീ എന്നതാണ്. 60 വയസ്സിന് മേലുള്ളവരെ നോക്കിയാലും 2 പുരുഷന്മാർക്ക് 1 സ്ത്രീ എന്നത് തന്നെയാണ് ഹൃദയാഘാത തോത് കണ്ടുവരുന്നത്. ഹാർട്ട് അറ്റാക്കും പാരമ്പര്യവുമായി ബന്ധമുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ഹൃദ്രോഗ പാരമ്പര്യമുള്ളവരിൽ രോഗസാധ്യത 4 ഇരട്ടിയാണ്. ജനിതക ഘടകങ്ങളാണ് ഇതിന് കാരണം. ഇത്തരക്കാർ നിശ്ചിത സമയത്ത് രോഗപരിശോധന നൽകുന്നത് യഥാസമയം രോഗം കണ്ടെത്താൻ സഹായിക്കും. ഹൃദയാഘാതം ഉണ്ടാകുമ്പോൾ നിർജീവമാകുന്ന ഹൃദയപേശികളിൽ നിന്നും എൻസൈമുകളും ഇതര സ്രവങ്ങളും രക്തത്തിലേക്ക് ചേരുന്നു. ഇതിനെ മാർക്കറ്റുകൾ എന്ന് പറയുന്നു. രക്തപരിശോധനയിലൂടെ ഈ മാർക്കറ്റുകളെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അതിലൂടെ രോഗസാധ്യത ഉണ്ടോ എന്നും വന്നാൽ അതിന്റെ എത്രത്തോളം തോതുണ്ടെന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സഹായിക്കും. ഹൃദയ പരിശോധനയിൽ ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ് ECG എന്ന് പറയുന്നത്. ഇതിലൂടെ നെഞ്ചുവേദന ഹാർട്ട് അറ്റാക്കുമായി ബന്ധമുണ്ടോ എന്ന് തിരിച്ചറിയാൻ സഹായിക്കും. ഹൃദയ സ്പന്ദനങ്ങളിലെ താളപ്പിഴകൾ കണ്ടുപിടിക്കാനാണ് ഈ മാർഗം നമ്മൾ സ്വീകരിക്കുന്നത്. നെഞ്ചുവേദന ഹൃദ്രോഗം മൂലമാണോ എന്ന് കണ്ടുപിടിക്കാനും ഇതിലൂടെ സഹായിക്കും. അതിസൂക്ഷ്മമായ തരംഗങ്ങൾ കടത്തിവിട്ട് തരംഗത്തിന്റെ പ്രതിധ്വനി ചിത്രീകരിക്കുന്ന ഒരു രീതിയാണിത്. അറ്റാക്കിന് ശേഷമുള്ള ഹൃദയ ഭിത്തികളുടെ അവസ്ഥ, സങ്കോചന ശേഷി, കുട്ടികളുടെ ഹൃദയാഘാത സാധ്യത, ഇതെല്ലാം തിരിച്ചറിയാൻ ഈ മാർഗത്തിലൂടെ സഹായിക്കും. ഹൃദ്രോഗ കാഠിന്യത്തെ സൂക്ഷ്മമായി പരിശോധിക്കാൻ ഇത് സഹായിക്കും. ബൈപാസ് സർജറി, ആൻജിയോപ്ലാസ്റ്റി എന്നിവയ്ക്ക് രോഗികളെ തയ്യാറാക്കുന്നതിന് മുന്നേ നടത്തുന്ന പരിശോധനയാണിത്. കൊറോണറി ധമനികളുടെ ഘടനയും തടസ്സങ്ങളും മനസ്സിലാക്കാൻ ഇതിലൂടെ സഹായിക്കുന്നു. ഹൃദയപേശി ഘടനയും പ്രവർത്തനത്തെയും ബ്ലഡ് സർക്കുലേഷനെ കുറിച്ചും ഏറ്റവും സൂക്ഷ്മമായി അറിയാൻ സഹായിക്കുന്ന ഒരു സ്കാനാണിത്.
ഇസിജി വ്യക്തമായ വ്യതിയാനങ്ങൾ പ്രകടമാകാത്ത രോഗിയെയാണ് ട്രെഡ്മിൽ പരിശോധനയ്ക്ക് വിധേയരാക്കുന്നത്. വ്യായാമ സമയത്ത് ഹൃദയത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഇസിജിയുടെ സഹായത്തോടെ രേഖപ്പെടുത്തുന്നു. ആധുനിക ചികിത്സകളിൽ പ്രധാനമായും നമുക്ക് നോക്കാനുള്ളത് കൊറോണറി ത്രോംബോസിസ് എന്ന ചികിത്സാ രീതിയാണ്. ഹാർട്ട് അറ്റാക്കിന് കാരണമാകുന്ന രക്തക്കട്ടകളെ അലിയിച്ചു കളയുന്ന ചികിത്സാ രീതിയാണിത്. 75% വരെ രക്തക്കട്ടകളെ അലിയിച്ചു കളഞ്ഞ് ചികിത്സ പൂർണ്ണമാക്കാൻ സാധിക്കുന്നു. ആഞ്ചിയോപ്ലാസ്റ്റി ചികിത്സാ രീതിയിലൂടെ 90% വരെയും കൊറോണറി ധമനികളിലെ തടസ്സങ്ങളെ നീക്കം ചെയ്യാൻ കഴിയുന്നു. കൊറോണറിയുടെ തടസ്സമുള്ള ഭാഗം ഒരു ബലൂൺ ഉപയോഗിച്ച് അകറ്റുന്നതാണ് ഈ ചികിത്സാ രീതി. അടഞ്ഞതോ ഇടുങ്ങിയതോ ആയ കൊറോണറിയിലേക്ക് മഹാധമനിയിൽ നിന്ന് നേരിട്ട് രക്തം എത്തിച്ചു കൊടുക്കുന്ന ചികിത്സാ രീതിയാണിത്. ധമനിയുടെ ഇടുങ്ങിയ ഭാഗം കാർന്നെടുത്ത് പൊടിച്ചു കളയുന്ന ചികിത്സാ രീതിയാണിത്. ഇടുങ്ങിപ്പോയ ധമനികളെ വികസിപ്പിക്കാൻ ലേസർ ചികിത്സ ഉപയോഗിക്കുന്നു. ലോഹനിർമ്മിതവും വല പോലുള്ളതുമായ ഒരു ചുരുൾ വികസിപ്പിച്ച് കൊറോണറിയുടെ തടസ്സമുള്ള ഭാഗത്ത് സ്ഥാപിക്കുന്ന ചികിത്സാ രീതിയാണിത്. കൊറോണറിയുടെ ഇടുങ്ങിയ ഭാഗം വലുതാക്കാനും വിസ്തൃതി നിലനിർത്താനും ഇത് സഹായിക്കുന്നു. എവക്ഷാര ഭസ്മം വിദ്യാദി കഷായത്തിൽ ചേർത്ത് കൊടുക്കുന്നതിലൂടെ ഹൃദയാഘാതം വരാതെ സൂക്ഷിക്കാൻ സഹായിക്കും. 1. ഭക്ഷണത്തിൽ സസ്യത്തിൽ നിന്നുള്ള പൂരിത കൊഴുപ്പ് മാത്രം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. 2. ഭക്ഷണത്തിന്റെ അളവ് കുറയ്ക്കുക. 3. കൊഴുപ്പിൽ നിന്ന് ലഭിക്കുന്ന കലോറിയുടെ ശതമാനം കുറയ്ക്കുക. 4. പാൽ കുടിക്കുമ്പോൾ പാട നീക്കിയ ശേഷം മാത്രം കുടിക്കുക. 5. കൊഴുപ്പ് നീക്കിയ തൈരും മോരും കഴിക്കുക. 6. മത്സ്യം ധാരാളം കഴിക്കുന്നത് നല്ലതാണ്. മത്സ്യത്തിലെ അപൂരിത കൊഴുപ്പ് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കും. 7. മുട്ടയുടെ മഞ്ഞ ഒഴിവാക്കുക. 8. ഇതര ജീവികളുടെ കരൾ, കൊഴുപ്പ്, തലച്ചോർ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തരുത്. 9. സസ്യത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന നെയ്യുകൾ ഒഴിവാക്കുക. 10. സസ്യ എണ്ണ ഒഴിവാക്കുക. 11. ഉള്ളി, വെളുത്തുള്ളി, ബദാം, വാൾനട്ട്, നിലക്കടല എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. 12. ധാരാളം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കഴിക്കുക. 13. താഴ്ന്ന കലോറിയും കുറഞ്ഞ കൊഴുപ്പുമുള്ള ഭക്ഷണക്രമം ശീലിക്കുക. 14. ചായയും കാപ്പിയും ഒഴിവാക്കുക. അതോടൊപ്പം പഞ്ചസാരയുടെ ഉപ്പിന്റെ അളവ് പരമാവധി കുറയ്ക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ തന്നെ ഹൃദ്രോഗ സാധ്യത വളരെയധികം കുറയ്ക്കാനായി സഹായിക്കും. എല്ലാവരും ഇത്തരം കാര്യങ്ങൾ ശീലിക്കുക. ഈ കാര്യങ്ങളൊക്കെയും മനസ്സിലാക്കി എല്ലാവരും ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതിലൂടെ ചെറുപ്പക്കാരിൽ മാത്രമല്ല മുതിർന്നവരിലും ഹൃദയാഘാത സാധ്യത കുറയ്ക്കുവാൻ നമുക്ക് കഴിയും. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് ഞാനുമായി ചർച്ച ചെയ്യാവുന്നതാണ്. ഉപകാരപ്രദമാവുന്ന മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നതുവരെ നന്ദി.